ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഃ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംസ. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്തരാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇസ്കോൺ മംഗളൂരു ഏർപ്പെടുത്തിയിട്ടുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് അധ്യായം 8 പരമപദപ്രാപ്തി. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പോൾ എങ്ങനെ ഭഗവാന്റെ പരമപദത്തെ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവാൻ അവസാനത്തെ ശ്ലോകത്തിൽ പറയുകയുണ്ടായി, സാദിഭൂതാദി ദൈവമാം സാദി യജ്ഞം ച തേ വിദുഹു പ്രയാണകാലേ പിച്ചമാം തേ വിദുർയുക്ത ചേതസഃ. അതായത് ഭഗവാനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാനെ സാദി ഭൂതാദി ദൈവമാ, എല്ലാ ജീവരാശികൾക്കും ദേവനായിട്ടുള്ളവനും, സാധി യജ്ഞം ച തേ വിദുഹു, എല്ലാ യജ്ഞങ്ങളുടെയും അതായത് നമ്മുടെ കർമ്മങ്ങളുടെ എല്ലാം ആസ്വാദകനായിട്ട് ആ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നവൻ. പിന്നെയോ പ്രയാണകാലേ പിച്ചമാം, അങ്ങനെയുള്ളവർ അതായത് ജീവജാലങ്ങൾക്കും ദേവന്മാർക്കും എല്ലാത്തിനും ഈശ്വരനായിട്ടുള്ളത് ആ ഭഗവാനാണ്. നമ്മളുടെ എല്ലാ കർമ്മങ്ങളുടെയും ആസ്വാദകൻ അല്ലെങ്കിൽ ആ കർമ്മങ്ങളെല്ലാം നമ്മൾ സമർപ്പിക്കേണ്ടത് ആ ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ആ മരണവേളയിലും ആ ഭഗവാനെ നമുക്ക് അറിയുവാനായിട്ട് അല്ലെങ്കിൽ സ്മരിക്കുവാനും നാമജപം ചെയ്യുവാനും സാധിക്കും. അപ്പോൾ ഭഗവാനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കണം, സത്യമായിട്ട് മനസ്സിലാക്കണം. ഭഗവാന്റെ പൊരുൾ എന്താണ്? ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരാണ്? എന്തുകൊണ്ട് അദ്ദേഹത്തെ ഈശ്വരൻ എന്ന് വിളിക്കുന്നു? വെറുതെ നമ്മൾ എല്ലാവരെയും നമുക്കുള്ള എല്ലാ 33 കോടി ദേവന്മാരെയും നമ്മൾ ഈശ്വരൻ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയല്ല. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്താവ്, അധിപതി. ആരാണ് എല്ലാത്തിനും അധിപതിയായിട്ടുള്ളത്? എന്തുകൊണ്ട് അദ്ദേഹം അധിപതിയാകുന്നു? അപ്പോൾ ആ അധിപതിയുടെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കണം? അപ്പോൾ ആ ഗുണങ്ങളെല്ലാം ഭഗവാനിലുണ്ടോ, കൃഷ്ണനിലുണ്ടോ? ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഭഗവാനെ നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുവാനായിട്ട്. കാരണം ഭഗവാനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കണം. ഒരാളെ കുറിച്ച് ഒരാളെ എല്ലാവരും പുകഴ്ത്തുന്നു, അയാൾ വളരെയധികം നല്ല ആളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അയാളെ അംഗീകരിക്കണമെന്നില്ല. നമുക്ക് അത് ബോധ്യപ്പെടണം. എങ്കിൽ മാത്രമേ നമ്മളും ഒരാളെ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ ഒരാളുടെ ഗുണങ്ങളും അയാളുടെ സ്വഭാവ വിശേഷങ്ങളും അയാളുടെ അധികാരവും അയാൾക്കുള്ള ഒരു എന്തെല്ലാം പവർ അയാൾക്കുണ്ട്, അതെല്ലാം അയാൾക്ക് യോജിക്കുന്നുവോ, ഇതെല്ലാം അന്വേഷിച്ചുകൊണ്ടേ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ ഒരാളെ അംഗീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഭഗവാനാണ്. അദ്ദേഹം ആധ്യാത്മിക ലോകത്തിനും ഭൗതിക പ്രപഞ്ചത്തിനും എല്ലാം അധിപൻ താനാണ് എന്ന് പറയുമ്പോൾ
അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ട് ഭഗവാൻ അങ്ങനെ പറയുന്നു? ഞാനാണ് എല്ലാത്തിനും അധിപതി. അതിനുള്ള റീസൺ എന്തൊക്കെയാണ്? അദ്ദേഹം എന്തെല്ലാം കാരണങ്ങളാണ് പറയുന്നത്? അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തത്വത്തിൽ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കണം. അങ്ങനെയുള്ള ആരാധന പിന്നീട് ഒരിക്കലും നമ്മൾ ആ ആരാധനയിൽ നിന്ന് പിന്മാറുന്നില്ല. കാരണം ഭഗവാനാണ് എല്ലാത്തിനും അധിപതിയും. അദ്ദേഹത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അതാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ഫലം നൽകുന്നത്. നമ്മൾക്ക് ഈ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ട് ഭഗവാൻ മാത്രമേ നമ്മൾക്ക് സഹായകമാകുകയുള്ളൂ. കൂടാതെ അദ്ദേഹത്തിന് മാത്രമേ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമുക്ക് മോചനം തരാനുള്ള അധികാരമുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ തത്വത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നില്ല. കാരണം ശാശ്വതമായിട്ടുള്ള നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് ആ ആരാധന നമ്മളെ കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ അതാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഭഗവാനെ മരണവേളയിലും ഭഗവാനെ സ്മരിക്കാൻ ഉള്ളതിന്റെ കാരണം, മരണവേളയിലും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ആ മരണവേളയിലും ഭഗവാനെ സ്മരിക്കുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതുമുണ്ട്. മരണവേളയിൽ നമുക്ക് ഭഗവാന്റെ ഓർമ്മ വരണമെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ജീവിതകാലം മുഴുവൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതും ഭഗവാൻ പറഞ്ഞു തരുന്നു. കൂടാതെ ഭഗവാനെ ആരാധിക്കണം എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും നമ്മൾ ഏത് ഭഗവാനെ നമ്മുടെ മനസ്സിൽ സ്മരിക്കണം? ഒരാളെ മനസ്സിൽ സ്മരിക്കണമെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് അയാളുടെ ഗുണങ്ങളായിരിക്കും, അയാളുടെ സ്വഭാവമായിരിക്കും, അയാളുടെ രൂപമായിരിക്കും. മനസ്സിൽ സ്മരിക്കുക എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ രൂപത്തെ നമ്മൾ സ്മരിക്കണം. അപ്പോൾ ആ രൂപം എങ്ങനെയുള്ളതാണ്? ഭഗവാൻ അതും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കൂടാതെ ഈ ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നു. കാരണം നമ്മളെ ഭഗവാൻ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്, ആധ്യാത്മിക ലോകത്തിലേക്ക്. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആധ്യാത്മിക ലോകത്തിൽ എന്താണുള്ളത്? എന്തുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകണം? ഈ അധ്യായം അതിനെല്ലാത്തിനും കൂടിയുള്ളതാണ്. अर्जुन उवाच किं तद्ब्रह्म किमध्यात्मं किं कर्म पुरुषोत्तम अधिभूतं च किं प्रोक्तम् अधिदैवं किमुच्यते. അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിലെ അവസാനത്തെ 2 ശ്ലോകങ്ങളുടെ ഭഗവാൻ ഉപദേശിച്ച അവസാന 2 ശ്ലോകങ്ങളിലെ വാക്കുകളാണ് അർജുനന് സംശയമുണ്ടാക്കുന്നത്. അതാണ് അർജുനൻ ഈ അധ്യായത്തിൽ ഇവിടെ ആദ്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം, ദേവന്മാർ എന്നെല്ലാം പറയപ്പെടുന്നവ എന്താണ്? അധിയജ്ഞം കഥം കോഥ ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇതെല്ലാമാണ് ഒരു 8 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരമായിട്ട് ഭഗവാൻ അടുത്ത 2 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നു. അപ്പോൾ പ്രഭുപാദ ഇതിനെ കുറിച്ച് കുറച്ച് ഇവിടെ എഴുതിയിട്ടുള്ളതും കൂടെ വായിച്ചിട്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാൻ. പ്രഭുപാദ പറയുന്നത്, പ്രയാണകാലെ അർജുനൻ ചോദിക്കുന്നു, പ്രയാണകാലെ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. ഭഗവാനെ എങ്ങനെ അറിയാൻ സാധിക്കും? മരണവേളയിൽ ഭഗവാനെ എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പോൾ പ്രഭുപാദ പറയുന്നു, ഈ ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണ് എന്ന്. ആ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അതായത് നമ്മൾ ഒരു ശരീരം ലഭിച്ചുകൊണ്ട്, നമ്മൾ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു, എന്തെല്ലാം മനസ്സിൽ വിചാരങ്ങൾ വരുന്നു, എന്തെല്ലാം പ്ലാനുകൾ ചെയ്തിരുന്നു, എന്തെല്ലാം പ്ലാനുകൾ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിച്ചു, എന്തെല്ലാം അപൂർണമായി കിടക്കുന്നു.
ഇങ്ങനെ പല വിധത്തിലുള്ള ചിന്തകളാണ് നമ്മളുടെ മനസ്സിലുണ്ടാകുന്നത്. ആ സ്മരണകളെല്ലാം തന്നെ, ആ ചിന്തകളെല്ലാമാണ് അവസാന നിമിഷം നമ്മൾ മരിക്കാൻ കിടക്കുമ്പോൾ വരുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ എല്ലാം പരീക്ഷണമാണ് ആ മരണവേളയിൽ നമ്മുടെ മനസ്സിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ മരണവേളയിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങൾ എല്ലാം തകരാറിലാകുന്നു, മനസ്സും നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത്, ശരീരത്തിന്റെ നില അങ്ങനെ അസ്വസ്ഥമായിരിക്കെ മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാകാൻ പ്രയാസമാണ്. അതുകൊണ്ട് അർജുനൻ ചോദിക്കുന്നു, മരണവേളയിൽ അങ്ങയെ എങ്ങനെ സ്മരിക്കാൻ സാധിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? അപ്പോൾ അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇനി ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മ സംഹിതഃ. അപ്പോൾ അർജുനന്റെ ആദ്യത്തെ ചോദ്യം, ബ്രഹ്മം എന്നാൽ എന്ത്, അധ്യാത്മം എന്നാൽ എന്ത്? അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് ബ്രഹ്മം എന്നുള്ളത് അക്ഷരമാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്, അതാണ് അക്ഷരം. അപ്പോൾ ബ്രഹ്മം ഒരിക്കലും നശിക്കാത്തതാണ്, കൂടാതെ പരമമാണ്. ഭൗതിക വസ്തു അല്ല ബ്രഹ്മം, പിന്നെയോ ആധ്യാത്മികമാണ്, പരമമായിട്ടുള്ളതാണ്, അതീന്ദ്രിയമായിട്ടുള്ളതാണ് ആ ബ്രഹ്മം എന്നുള്ളത്. പിന്നെയോ അതിന്റെ സ്വഭാവമാണ്. അധ്യാത്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രഹ്മത്തിന്റെ സ്വഭാവം അധ്യാത്മമാണ്. അത് ഭൗതികമായ ഒരു വസ്തുവല്ല, അത് പൂർണ്ണമായിട്ടും അധ്യാത്മമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പോൾ ആരാണ് ആ ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ ആത്മാവ്. ഓരോ ശരീരത്തിലും, ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിലും, ഭൗതികമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ഉള്ളിലാണെങ്കിലും ആ ജീവാത്മാവ് അക്ഷരമാണ്, അതിന് നാശമില്ല, കൂടാതെ അത് പരമമാണ്. അതായത് ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവല്ല, അത് ആധ്യാത്മികമാണ്, കൂടാതെ അതിന്റെ സ്വഭാവം, അതിന്റെ സ്വരൂപമാണ് ആധ്യാത്മികം, അത് ഭൗതികമല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മ സംഹിതഃ. അതായത് അങ്ങനെയുള്ള ജീവാത്മാവ് അവർ ഈ ഭൗതികമായ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ വികാസത്തിന്, ശരീരം വളർന്നു വരണം, കൂടാതെ അതിന് അപ്പോൾ ആ ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ചിന്തിക്കാൻ ആരംഭിക്കുന്നു, പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു, ആ പ്രവർത്തനങ്ങളാണ് കർമ്മം എന്നിവിടെ പറയുന്നത്. വിസർഗഃ കർമ്മ സംഹിതഃ. അപ്പോൾ ബ്രഹ്മം എന്നുള്ളത് ജീവാത്മാവാണ്. കാരണം ആ ജീവാത്മാവ് ശാശ്വതനും അതീന്ദ്രിയനുമാണ്. അതിന്റെ യഥാർത്ഥ സ്വഭാവമാണ് ആധ്യാത്മികം. ഭൗതിക പ്രകൃതിയിൽ ഭൗതിക ശരീരത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിലും ആ ജീവാത്മാവിന്റെ സ്വഭാവസ്ഥിതി മാറുന്നില്ല. അതിന്റെ ശാശ്വതമായിട്ടുള്ള, അതീന്ദ്രിയമായിട്ടുള്ള, ആധ്യാത്മികമായിട്ടുള്ള അതിന്റെ സ്വഭാവം മാറുന്നില്ല. അതെപ്പോഴും ആധ്യാത്മികനായിട്ട് തന്നെ വർത്തിക്കുന്നു. പിന്നെയോ ആ ശരീരത്തിന് വേണ്ടുന്ന വികാസിക പ്രവർത്തനങ്ങളാണ് കർമ്മം എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. ആഹാരം, ഓരോരുത്തരും ഓരോ വിധത്തിലാണ് ശരീരത്തെ പോഷിപ്പിക്കുന്നത്. കാരണം ശരീരമാണ് ഞാൻ എന്നുള്ള അവബോധത്തിലാകുമ്പോൾ ആ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും പ്രവർത്തിക്കുന്നു. അങ്ങനെ ആ ശരീരത്തെ പരിപോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ള കാമ്യ കർമ്മങ്ങളാണ് പിന്നീട് അടുത്ത ജന്മത്തിലേക്ക് വഴിതെളിയിക്കുന്നത്. അങ്ങനെ ആ പ്രവർത്തികളെ കർമ്മം എന്ന് വിളിക്കുന്നു എന്നാണ് പറയുന്നത്. അധിഭൂതം ക്ഷരോ ഭാവഃ പുരുഷശ്ചാധിദൈവതം അധിയജ്ഞോഹമേവാത്രാ ദേഹേ ദേഹഭൃതാംബരാം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. അതായത് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ചിലവ ജനിക്കുന്നു, ചിലവ വളർന്നു വലുതാകുന്നു, ചിലവ ഇല്ലാതാകുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് ശാശ്വതമായിട്ടുള്ളതല്ല. എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയിലെ വസ്തുക്കൾ ഒന്നും തന്നെ ശാശ്വതമല്ല, അവയ്ക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെയാണ് അധിഭൂതം അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ സ്വഭാവം അങ്ങനെയാണ്. പ്രകൃതിയിൽ ഒന്നും തന്നെ ശാശ്വതമായിട്ട് നിലകൊള്ളുന്നില്ല, എല്ലാത്തിനും മാറ്റങ്ങൾ വരുന്നു.
6 വിധത്തിലുള്ള മാറ്റമാണ് പ്രകൃതിയിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. അതായത് നമ്മുടെ ശരീരവും പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ ഈ ശരീരത്തിനും ഈ വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഒന്ന് ജനിക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയിൽ എല്ലാം തന്നെ ജനിക്കുന്നു. തന്നെത്താൻ ഉണ്ടാകുകയല്ല, സ്വയംഭൂവല്ല, എല്ലാത്തിനും ജനനമുണ്ട്. ഈവൻ വൃക്ഷങ്ങൾക്ക്, ചെടികൾക്ക് എല്ലാത്തിനും ജനനമുണ്ട്. കൂടാതെ വളരുന്നു, അത് കുറച്ചുനാൾ അതേപോലെ നിലനിൽക്കുന്നു, പിന്നീട് എന്തെങ്കിലും പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നീട് ക്ഷയിക്കുന്നു. അപ്പോൾ ജരാനരകൾ ബാധിക്കുന്നു, ക്ഷയിക്കുന്നു. ഈ വിധത്തിലുള്ള 6 വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാകുന്നു. ഈ ചരാചരങ്ങൾക്ക് എല്ലാത്തിനും നമ്മൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഇതെല്ലാം തന്നെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. പിന്നെയോ അധിദൈവം എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അധിദൈവം. ആ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിക്ക് എല്ലാം തന്നിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതി മുഴുവനും ഭഗവാന്റെ ശക്തിയിലാണ് അടങ്ങിയിരിക്കുന്നത്. ആ വിശ്വരൂപത്തെ, വിരാട് രൂപത്തെ, പ്രകൃതിയെ മുഴുവനും ഉൾക്കൊള്ളുന്ന, ചരാചരങ്ങളെ മുഴുവനും ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപം അധിദൈവമാണ്. പിന്നെ അധിയജ്ഞം എന്ന് പറഞ്ഞാൽ ആരാണ്? അധിയജ്ഞോഹ അഹമേവാത്ര. അധിയജ്ഞം എന്ന് പറയുന്നത് ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഞാൻ ആരാണത്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, കൃഷ്ണൻ, അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ ആ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് വാഴുന്നുണ്ട്. അദ്ദേഹമാണ് അധിയജ്ഞൻ. യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ടും അനുമതിദായകനായിട്ടും അദ്ദേഹം വാഴുന്നു നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ അധിയജ്ഞൻ എന്ന് പറയുന്നു. ഉപദൃഷ്ട അനുമന്താച ഭർത്ത ഭോക്ത മഹേശ്വര പരമാത്മേവി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപരഃ. ഈ ദേഹത്തിൽ പരമപുരുഷനായിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തെ പരമാത്മാവ് എന്ന് വിളിക്കുന്നു. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഉപദൃഷ്ട അനുമന്ത. ഉപദൃഷ്ട എന്ന് പറഞ്ഞാൽ ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെയെല്ലാം, ശരീരം ചെയ്യുന്ന പ്രവൃത്തികളെയെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു ആ പരമപുരുഷൻ. പിന്നെയോ അനുമന്ത, ജീവാത്മാവിന് പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. പലതും അനുഭവിക്കണം, എനിക്ക് ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ആ ആഗ്രഹങ്ങളെ എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നത് ഈ പരമാത്മാവാണ്. ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത, അദ്ദേഹമാണ് യജമാനൻ. ഭോക്ത, നമ്മുടെ കർമ്മങ്ങളുടെ എല്ലാം ഭോക്താവ്, ആസ്വാദകനും അദ്ദേഹമാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ പരമാത്മാവായിട്ട് ഓരോ ഹൃദയങ്ങളിലും വസിക്കുന്നു. അദ്ദേഹത്തെയാണ് അധിയജ്ഞൻ എന്ന് വിളിക്കുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി പറയുന്നത് ആ പ്രയാണകാലെ, മരണവേളയിൽ ഭഗവാനെ നമ്മൾ സ്മരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഹ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. അപ്പോൾ ഈ കൃഷ്ണ കോൺഷ്യസുകാർ അല്ലെങ്കിൽ ഇസ്കോണിലുള്ളവർ എപ്പോഴും മരണത്തെ കുറിച്ച് സംസാരിക്കുന്നു എന്ന് എപ്പോഴും പറയും. എന്തിനാണ്? മരണം എന്നുള്ളത് ഒരു അശുഭമല്ലേ? അതിനെക്കുറിച്ച് എന്തിനാണ് എല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പക്ഷെ മരണം എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ കേൾക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഇല്ലാതാകുന്നില്ല. അതിനെ നമ്മൾ നേരിടണം. അപ്പോൾ ആ മരണത്തെ എങ്ങനെ മറികടക്കാം എന്നാണ് ഇസ്കോണിലുള്ളവരും കൃഷ്ണ കോൺഷ്യസുകാരും ഭഗവാനും കൂടെ പറയുന്നത്. ഭഗവാൻ അത് പറയുന്നതാണ് ഇസ്കോണിലുള്ളവർ, നമ്മുടെ ഭക്തന്മാർ പറയുന്നത്. അതിൽ നമുക്ക് എന്താണ്, പേടിക്കാനൊന്നുമില്ല. മരണത്തെ നമ്മൾ പേടിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഉപദേശങ്ങൾ തരുന്നത്. മരണത്തെ നമുക്ക് മറികടക്കാം. പക്ഷെ മരണത്തോടുകൂടി നമ്മൾ നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം ഉപേക്ഷിച്ച് പോകുകയല്ലേ? അതുകൊണ്ട് മരണത്തെ നമ്മൾ എങ്ങനെ മറികടക്കുന്നു? നമുക്ക് ശാശ്വതമായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭയമാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീത പഠിച്ച് ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നവരെല്ലാം ആരാണ് എന്ന് ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നു. കാരണം എല്ലാവരുടെയും ഇവിടെ ഈ ഭൗതിക പ്രകൃതിയിൽ ജനിക്കുന്നവരെല്ലാവരും തന്നെ മരണത്തെ നേരിടണം. നേരിടാതിരിക്കാൻ സാധ്യമല്ല.
മൃത്യുലോകം എന്നാണ് ഈ പ്രകൃതിയെ പറയുന്നത്. ഇവിടെ ജനിക്കുന്നവരെല്ലാവരും തന്നെ മരണമടഞ്ഞേ തീരുന്നു. ഈവൻ ബ്രഹ്മാവിന് വരെ മരണമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെറിയ ശരീരമുള്ള മനുഷ്യർക്ക് അവർക്ക് മരണമില്ലാതിരിക്കില്ല. പക്ഷേ നമ്മൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പ്രകൃതി എന്നാൽ എന്താണ്? നമ്മൾ ശരീരമാണോ അല്ല ജീവാത്മാവാണോ? നമ്മുടെ ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നവരെല്ലാവരും തന്നെ എല്ലാ ശരീരങ്ങളുടെ ഉള്ളിലുമുള്ള ജീവാത്മാവാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ശരീരങ്ങൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യരുത്. പിന്നെയോ നമ്മുടെ ബന്ധു എന്നുള്ളത്, ശരിയായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ബന്ധു നമ്മുടെ ഭഗവാനാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ ജീവാത്മാക്കളുടെയും ബന്ധു ഭഗവാനാണ്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് തിരിച്ചു പോകുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഈ മരണത്തെ മറികടക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് മരണം എന്ന് പറഞ്ഞാൽ ജനനവുമുണ്ട്. മരണത്തെ മറികടന്നാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ജനിക്കേണ്ട. അതിനുള്ള വഴിയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരേണ്ട, ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുന്നു. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ മരണത്തെ നമ്മൾ ഒരിക്കലും ഭയക്കരുത്. പിന്നെയോ ആ മരണത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുക. മരണത്തെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ മരണമുണ്ടെങ്കിൽ തിരിച്ച് ജനനവുമുണ്ട്. മരണത്തെ ഇല്ലാതാക്കിയാൽ ഇനിയൊരു തവണ നമ്മൾ നേരിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുകയാണ്. പിന്നീട് ഒരു ജനനം ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഇന്നോസ്പീഷ്യസ് അല്ല, പിന്നെയോ ഓസ്പീഷ്യസ് ആണ്, മംഗളകരമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ആചാര്യന്മാരുടെ എല്ലാം ജന്മദിവസം ആചരിക്കുന്നത് പോലെ തന്നെ അവരുടെ തിരോഭാവ ദിവസവും ആചരിക്കുന്നു. അത് നമ്മൾ ഉത്സവമായിട്ട് കൊണ്ടാടുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ മരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പുനർജന്മമില്ല. ആചാര്യന്മാർ നേരിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ തിരോഭാവ ദിവസം നമ്മൾ ആചരിക്കുന്നു. അതുപോലെ ഭഗവാൻ ഇവിടെ പറയുന്നത് ഭഗവത് സ്മരണയോടുകൂടി നമ്മൾ ജീവിക്കുക. അങ്ങനെയാണെങ്കിൽ മരണവേളയിലും ഭഗവാന്റെ സ്മരണയുണ്ടാകുന്നു. അതുവഴി നമുക്ക് ആ ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കും. അത് മംഗളകരമായ കാര്യമല്ലേ ഭഗവാൻ പറയുന്നത്. മരണവേളയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യരുത് എന്നൊരിക്കലും ചിന്തിക്കരുത്. കാരണം ഇത് മംഗളകരമായ കാര്യമാണ്. തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് എങ്ങനെ പോകാം എന്നുള്ള കാര്യമാണ് ഭഗവാൻ ഇവിടെ ചർച്ച ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പോൾ ആദ്യമായിട്ട് ഭഗവാന്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമെങ്കിൽ ആ മനസ്സും ഹൃദയവും എല്ലാം നമ്മൾ പരിശുദ്ധമാക്കണം. ചേതോ ദർപ്പണമാർജനം. ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് സദാസമയവും ഭഗവാന്റെ നാമം ഉച്ചരിച്ച് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും എല്ലാം പവിത്രമാക്കണം, പരിശുദ്ധമാക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ ഭഗവാന്റെ തിരുനാമം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെ ഭഗവാന്റെ സ്മരണ നമുക്ക് മരണവേളയിലും ഉണ്ടാകും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ പരിശീലിച്ചില്ലെങ്കിൽ നമുക്ക് ആപത്ത് കാലത്ത് നമ്മുടെ നാവിൽ ഒരിക്കലും ഭഗവാന്റെ നാമം വരില്ല. കാരണം നമ്മൾ നിരന്തരം എന്തിനെയാണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണോ നമ്മുടെ നാവിൽ വരുന്നത്, അത് മാത്രമേ ആപത്ത് കാലത്തും നമ്മുടെ നാവിലും സ്മരണയിലും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കൃഷ്ണാവബോധത്തോടെ നമ്മൾ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ, ഭഗവാന്റെ നാമോച്ചാരണത്തിൽ, ഭഗവാന്റെ ശ്രവണത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ആ ഒരു ആപത്ത് വരുമ്പോഴും നമുക്ക് ഭഗവാന്റെ സ്മരണയും നാമോച്ചാരണവും നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ വന്നു ചേരും. അപ്പോൾ പരിശുദ്ധമാകണം നമ്മുടെ ഹൃദയം. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പരിശുദ്ധമാക്കാനായിട്ട് കൃഷ്ണാവബോധം പരിശീലിക്കണം. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
അപ്പോൾ ആ ഭഗവാന്റെ നാമത്തെ നമ്മൾ ഉച്ചരിക്കുന്നതിന് എന്തെങ്കിലും നിയമ നിബന്ധനകളുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു, തൃണാദപി സുനീചേന തരോരിവ സഹിഷ്ണുന അമാനിനാമാനദേന കീർത്തനീയ സദാ ഹരിഹി. ആ ഹരിയുടെ കീർത്തനം സദാ എല്ലായ്പ്പോഴും കീർത്തിച്ചു കൊണ്ടിരിക്കണം. എങ്ങനെ? തൃണാദപി സുനീചേന, ഒരു വഴിയിലെ പുല്ലിനെ പോലെ വിനയമുള്ളതായിരിക്കണം നമ്മൾ എല്ലായ്പ്പോഴും. കാരണം പുല്ലിനെ എല്ലാവരും ചവിട്ടി മെതിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ പുല്ല് എല്ലാം സഹിക്കുന്നു, ആരോടും എതിർത്തൊന്നും തന്നെ പറയുന്നില്ല. അതുപോലെ തരോരിവ സഹിഷ്ണുന, ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. വൃക്ഷം മഴയും വെയിലും എല്ലാം കൊള്ളുന്നു, കൂടാതെ ജനങ്ങൾ ചിലപ്പോൾ അതിന്റെ കൊമ്പുകളെല്ലാം വെട്ടിക്കളയും. എന്നാലും വൃക്ഷം ഒരിക്കലും ആരോടും കംപ്ലൈന്റ് പറയുന്നില്ല. പിന്നെയോ സമയാസമയത്ത് കാലാവസ്ഥകൾ മാറുന്നതിനനുസരിച്ച് നമുക്ക് തണലും തരുന്നു, അതിൽ നിന്ന് ഫലങ്ങളും തരുന്നു. അപ്പോൾ അതുപോലെ സഹനശക്തിയോടുകൂടി, പിന്നെ അമാനിന മാനദേന, നമ്മൾ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം. നമ്മൾ നാമം ജപിക്കുന്നു, നമ്മൾ ഭക്തനാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കരുത്. എന്നാലോ മറ്റുള്ളവർക്ക് വേണ്ടുന്ന ബഹുമാനം നമ്മൾ കൊടുക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ഭക്തന്മാർ. അങ്ങനെയുള്ള മനസ്ഥിതിയോടുകൂടി സദാസമയവും ഹരിസ്മരണയിൽ ഇരിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. കാരണം ഇത് ഭൗതിക പ്രപഞ്ചമാണ്. ഇവിടെ എല്ലാവരും അവനവന്റെ സ്വാർത്ഥതയിലാണ് ഇരിക്കുന്നത്. തന്റെ സുഖം, തന്റെ സന്തോഷമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നമ്മൾ ഒരാൾ മാത്രമായിരിക്കും ഭഗവാന്റെ സേവകൾ ചെയ്യാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമജപം ചെയ്യാനും എല്ലാം ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യുന്ന സേവകൾക്ക് വിഘ്നം വരുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് പല വിഘ്നങ്ങളും ആ ഭഗവാന്റെ സേവനത്തിൽ ഉണ്ടാകാം. ഇല്ല എന്നില്ല. കാരണം രാവിലെ വേഗം എണീറ്റ് നമ്മൾ ഭഗവാന്റെ സേവകൾ ആരംഭിക്കുന്നു. അത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആകാം. ചിലപ്പോൾ നമ്മുടെ ഈ ശ്രവണം എന്നുള്ളത് 1 മണിക്കൂറെല്ലാം നമ്മൾ ക്ലാസ് കേൾക്കുന്നത് മറ്റുള്ളവർക്ക് തടസ്സമാകാം പല വിധത്തിലും. അങ്ങനെ പലതരത്തിലുള്ള വിഘ്നങ്ങളും നമുക്ക് ഉണ്ടായേക്കാം. പക്ഷെ എല്ലാത്തിനെയും സഹിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം, പഠിക്കണം. കാരണം ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു മംഗളകരമായിട്ടുള്ള കർമ്മത്തിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അത് നമ്മൾ ചെയ്യുന്നത് ഒരു കുടുംബത്തിലെ ഒരാൾ ഭക്തനായാലും അത് ആ കുടുംബത്തെ മുഴുവനും ശുദ്ധീകരിക്കുന്നു എന്നാണ് പ്രഹ്ലാദകുമാരന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രഹ്ലാദകുമാരനോട് നരസിംഹ ഭഗവാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് ഞാൻ വരം തരേണ്ടത് എന്ന്. പക്ഷേ ആ പ്രഹ്ലാദകുമാരൻ പറഞ്ഞു, എനിക്ക് വരമൊന്നും വേണ്ട, പക്ഷെ എങ്കിലും ഒരാഗ്രഹമുള്ളത്, എന്റെ അച്ഛന് നരകത്തിലേക്ക് പോകാൻ ഇടവരരുത്. കാരണം അച്ഛൻ ക്രൂരനായിരുന്നു, ഭഗവാന്റെ നാമം ജപിക്കാൻ ആരെയും സമ്മതിച്ചില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് എന്നെയും കൊല്ലാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അതെല്ലാം കൊണ്ട് അങ്ങ് ദേഷ്യപ്പെട്ട അദ്ദേഹത്തിന് നരകത്തിലേക്ക് പോകാൻ ഇടവരരുത്, അദ്ദേഹത്തിന് മുക്തി നൽകണം എന്ന് ഭഗവാനോട് പ്രഹ്ലാദൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നത്, പ്രഹ്ലാദനെ പോലുള്ള ഒരു ഭക്തന്റെ ഗൃഹത്തിൽ ആർക്കും തന്നെ നരകത്തിലേക്കോ അല്ലെങ്കിൽ അധപതനമോ വരുന്നില്ല. കാരണം 7 തലമുറയിലെ കുടുംബാംഗങ്ങൾക്ക്, അതായത് ഒരു ഭക്തന്റെ ഗൃഹത്തിലെ 7 തലമുറയിലെ കുടുംബാംഗങ്ങൾക്ക് മുക്തി ലഭിക്കുന്നു എന്നാണ് പറയുന്നത്, ഭഗവാൻ അനുഗ്രഹിച്ചത്. അപ്പോൾ നമ്മൾ അത് ആ ഭഗവാന്റെ ഭക്തി എന്നുള്ളത് അത്രമാത്രം പവിത്രമാണ്. നമ്മളെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലുള്ളവരെയും കൂടി അത് പവിത്രമാക്കുന്നു. കാരണം നമ്മൾ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു ശുദ്ധഭക്തന്റെ കുടുംബവും പവിത്രമാകുന്നു. അതുകൊണ്ട് എന്തെല്ലാം വിഘ്നങ്ങൾ ഉണ്ടായാലും അതിനെ നേരിടാനുള്ള സഹനശക്തിയോടുകൂടി ആരോടും എതിര് സംസാരിക്കുകയോ ആരോടും തർക്കിക്കുകയോ എതിർക്കുകയോ അസൂയപ്പെടുകയോ ഒന്നും വരരുത്. വിനയത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും വീണ്ടും
ഇത് പറയുന്നത് എന്തുകൊണ്ട്? മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ മരണവേളയിൽ ഭഗവാനെ സ്മരിച്ചാൽ ഭഗവത് ധാമത്തിലേക്ക് പോകുമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രഭുപാദ നിരന്തരം ഭഗവാന്റെ നാമസ്മരണം ചെയ്തുകൊണ്ട് ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാനായിട്ട് പറയുന്നത്. കാരണം ആ അന്ത്യവേളയിൽ നമ്മുടെ മനസ്സിൽ എന്തിനെ കുറിച്ചാണോ സ്മരണയുണ്ടാകുന്നത് ആ ഭാവത്തെ നമ്മൾ പ്രാപിക്കുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മുടെ വീട്ടിലുള്ള ഒരു നായയും പൂച്ചയോ എന്തോ മറ്റേ ആണെങ്കിൽ, അതെന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? സദാസമയവും അതിനെ താലോലിച്ചുകൊണ്ട് അതിനെ തീറ്റിപ്പോറ്റിക്കൊണ്ട് അതിന്റെ മാത്രം ചിന്തയിൽ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതായിരിക്കും ആഗ്രഹമോ, എന്റെ പൂച്ചയെ അല്ലെങ്കിൽ നായയ്ക്ക് ആരുണ്ടാകും സഹായത്തിന്, അതിനെ ആര് സംരക്ഷിക്കും? അങ്ങനെയുള്ള എന്തെങ്കിലും ചിന്തകൾ വന്നു പോയാൽ ഭഗവാൻ ഇവിടെ പറയുന്നു ആ ഭാവത്തെ നമ്മൾ പ്രാപിക്കും. അത് വളരെയധികം ഡേഞ്ചറാണ്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നത് നിരന്തരം, പ്രഭുപാദ പറയുന്നു, നിരന്തരം ഭഗവത് സ്മരണയിൽ ഇരിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. കാരണം അതേപോലെ ഒരു സംഭവമാണ് ഭരത മഹാരാജാവിനുണ്ടായത്. ഭരത മഹാരാജാവ്, ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഭരത മഹാരാജാവിന്റെയാണ്. അദ്ദേഹം ഈ ഭൂഗോളത്തിലെ ചക്രവർത്തിയായിരുന്നു. ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ഈ ഭൂമി മുഴുവനും ഭരിച്ചുകൊണ്ടിരുന്ന ചക്രവർത്തി. ഈ സമയത്തുള്ളതല്ല, സത്യയുഗത്തിൽ. അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു? അദ്ദേഹം കുറച്ചു കാലം രാജ്യം ഭരിച്ച ശേഷം അദ്ദേഹം കാട്ടിലേക്ക് വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭഗവത് പരിശുദ്ധ ഭക്തനാകാനായിട്ട് പരിശ്രമിക്കാനായിട്ട് കാട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഒരാശ്രമം സ്ഥാപിച്ച് അവിടെ അദ്ദേഹം മറ്റുള്ള മഹർഷിമാരോടൊപ്പം 3 നേരവും അഗ്നിഹോത്രമെല്ലാം അഗ്നികാര്യമെല്ലാം ചെയ്തുകൊണ്ട് സന്ധ്യാവന്തരമെല്ലാം ചെയ്തുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം അദ്ദേഹം ഒരു പുഴയിൽ അദ്ദേഹം സന്ധ്യാവന്തരത്തിന് പോകുമ്പോൾ ഒരു മാൻ, ഒരു ഗർഭിണിയായിട്ടുള്ള മാൻ അവിടെ വെള്ളം കുടിക്കാൻ വരുന്നു. അപ്പോഴാണ് അകലെ കാട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കുന്നു. മാൻ വളരെയധികം പേടിച്ചു. കാരണം പൂർണ്ണ ഗർഭിണിയുമാണ്. വളരെ പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. സിംഹം തന്നെ പിടിക്കാൻ വരികയാണോ എന്നുള്ള പേടിയിൽ ആ നദി കുറുകെ നീന്തി അപ്പുറത്തേക്ക് കടക്കാനായിട്ട് മാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിന് സാധിക്കുന്നില്ല. കാരണം പൂർണ്ണ ഗർഭിണിയായതുകൊണ്ട്. പിന്നെയോ ആ മാൻ ഒഴുക്കിൽ പെടുകയും അവിടെ തന്നെ പ്രസവിച്ച് വീഴുകയും പക്ഷേ മാൻ മരിച്ചു പോകുകയും ചെയ്യുന്നു. ഈ കുഞ്ഞാണെങ്കിലോ അവിടെ പെട്ടുപോയി ആ നദിയുടെ തീരത്ത്. അപ്പോൾ ഭരത മഹാരാജാവിന് മനസ്സിൽ അനുകമ്പയുണ്ടാകുന്നു, കരുണയുണ്ടാകുന്നു. കാരണം ആ ചെറിയ കുഞ്ഞിനെ, ആ മാൻ കുഞ്ഞിനെ അദ്ദേഹം രക്ഷിച്ചില്ലെങ്കിൽ ആരെങ്കിലും മൃഗങ്ങളോ മറ്റോ വന്ന് അതിന്റെ ജീവന് തന്നെ ആപത്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ മാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഭരത മഹാരാജാവ് തന്റെ ആശ്രമത്തിലേക്ക് വരുന്നു. പിന്നെയോ ദിവസവും പിന്നെ അതിന്റെ ശുശ്രൂഷയിലായി അദ്ദേഹത്തിന്റെ ജീവിതം. കാരണം ചെറിയ മാൻകുഞ്ഞാൻ അതിന് തന്നെത്താനെ പുല്ല് തിന്നാനൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് 3 നേരം അതിനെ പാല് കൊടുക്കുന്നു, അതിനെ ശുശ്രൂഷിക്കുന്നു, അതിനെ കുളിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനത്തിന് വിഘാതം നേരിടുന്നു. കാരണം മുഴുവൻ സമയവും ആ മാൻ കുഞ്ഞിന്റെ സംരക്ഷണയിൽ അദ്ദേഹം ഏർപ്പെട്ട്, കാരണം അതിന് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് താൻ തന്നെ അതിനെ സംരക്ഷിക്കണ്ടേ എന്നുള്ള ചിന്തയിൽ അദ്ദേഹം ആ സേവനത്തിൽ മുഴുകുന്നു. ക്രമേണ മാൻ വലുതായി. അത് തന്റെ കൂട്ടുകാരെ എല്ലാം കണ്ടുപിടിച്ചു. പകൽ മുഴുവൻ അവരുടെ ഒപ്പമാണ് സഞ്ചാരം. രാത്രിയാകുമ്പോൾ തിരിച്ചു വരും. ഇതെല്ലാം ഭരത മഹാരാജാവിന് വളരെ മാനസിക വിഷമം ഉണ്ടാക്കി. കാരണം തന്റെ മോനെ പോലെയാണ് അദ്ദേഹം ആ മാൻ കുഞ്ഞിനെ സംരക്ഷിച്ചത്. ഇപ്പോൾ അത് ക്രമേണ തന്നിൽ നിന്ന് അകലുകയാണോ എന്നുള്ള ചിന്തയായി. ഒരു ദിവസം ആ മാൻ പോയിട്ട് തിരിച്ചു വന്നില്ല. രാത്രിയായിട്ടും തിരിച്ചു വരുന്നില്ല. അദ്ദേഹത്തിന് വിഷമമാകുന്നു. അദ്ദേഹം അവസാനം സന്ധ്യയായപ്പോൾ ആ മാനിനെ അന്വേഷിച്ചുകൊണ്ട് പുറപ്പെട്ടു. അവസാനം കാട്ടിൽ പോയി ഒരു
ഒരു കുഴിയിൽ വീണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ ആ മാൻ ഓടിയെത്തി. കാരണം അദ്ദേഹം അതിനെ വിളിച്ചുകൊണ്ടാണ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആ മാൻ ഓടിയെത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ ആ മാനിന്റെ രൂപം, മനസ്സിലാണെങ്കിൽ ആ മാനിനെ കുറിച്ചുള്ള ചിന്ത. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടുവെങ്കിലും ആ ജീവാത്മാവ് ഒരു മാനിന്റെ ശരീരം ലഭിച്ച് അതിനുള്ളിലേക്ക് ആക്കപ്പെടുന്നു. കാരണം അന്ത്യവേളയിൽ, മരണവേളയിൽ അദ്ദേഹത്തിന് സ്മരണയുണ്ടായത് ഒരു മാനിന്റെ സ്മരണയാണ്. അങ്ങനെ അദ്ദേഹം ഒരു മാനായിട്ട് ജനിക്കുന്നു. പക്ഷെ മാനായിട്ട് ജനിച്ചാലും അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു? അദ്ദേഹം തന്റെ പഴയ പൂർവ്വ ജന്മത്തിലെ, കാരണം അദ്ദേഹം കുറെ നാൾ ഭഗവാന്റെ സ്മരണയിൽ ഇരുന്നത് കൊണ്ട് ആ കരുണാമയനായിട്ടുള്ള ഭഗവാൻ അദ്ദേഹത്തിന് പൂർവ്വജന്മ സ്മരണ ഉണ്ടാക്കുന്നു. അപ്പോൾ മാനിന്റെ ശരീരത്തിലാണെങ്കിലും ആ ജീവാത്മാവിന് തന്റെ പൂർവ്വ സ്മരണയുള്ളത് കൊണ്ട് തന്റെ പഴയ ആശ്രമത്തിലേക്ക് തന്നെ ആ മാൻ തിരിച്ചു വരുന്നു. എന്നിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഋഷിമാരോടൊപ്പം എല്ലാം കേട്ടുകൊണ്ട് ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുന്നു. അങ്ങനെ ആ മാനിന്റെ ശരീരം വിട്ട് അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണ ശരീരം അടുത്ത ജന്മത്തിൽ ലഭിക്കുന്നു. ആ ബ്രാഹ്മണ ശരീരം ലഭിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അവിടെയും അദ്ദേഹത്തിന് തന്റെ പൂർവ്വജന്മ സ്മൃതി ഉണ്ടായി. കാരണം താൻ എത്രമാത്രം വിഡ്ഢിത്തം കാണിച്ചത്, മായയുടെ വ്യാമോഹത്തിൽപ്പെട്ട് താൻ ആ മാൻകുഞ്ഞ് എന്നുള്ളത് ഒരു വ്യാമോഹം തന്നെയായിരുന്നു. മായ അദ്ദേഹത്തെ പരീക്ഷിക്കാനായിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തി. അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനം എത്രമാത്രം ദൃഢതരമാണ്, ദൃഢനിശ്ചയത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് നോക്കാനുള്ള ഒരു പരിശ്രമമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിൽ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. അപ്പോൾ ഭൗതിക പ്രകൃതി എന്നുള്ളത്, ആ മായ, ത്രിഗുണങ്ങൾ, അതെല്ലാം ഭയങ്കര വ്യാമോഹമാണ്. നമ്മൾ അതിൽ പെട്ടുപോകുന്നു. അപ്പോൾ ഏകാഗ്ര ചിത്തനായി ഭഗവാന്റെ സ്മരണയിൽ തന്നെ ഇരിക്കുവാനായിട്ട് ഭരത മഹാരാജാവ് എന്ത് ചെയ്തു? ബ്രാഹ്മണ പുത്രനായിട്ട് ജനിച്ചപ്പോൾ അദ്ദേഹം ഒരു ബധിരനും മൂകനുമായിട്ട് അഭിനയിക്കുന്നു. തനിക്ക് ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. അത് കണ്ടിട്ട് വീട്ടിലുള്ളവരെല്ലാവരും വളരെയധികം വിഷമിക്കുന്നു. പക്ഷെ അദ്ദേഹം ദൃഢനിശ്ചയത്തോടുകൂടി ഈ ജന്മത്തോടുകൂടി എന്റെ ജന്മം അവസാനിക്കണം, പുനർജന്മം പാടില്ല എന്നുള്ള ചിന്തയിൽ അദ്ദേഹം സദാസമയം ഹൃദയത്തിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ ഉള്ളൊരു ജീവിതം നയിച്ച് അദ്ദേഹത്തിന് പിന്നീട് മോക്ഷം ലഭിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, മരണവേളയിൽ നമ്മുടെ സ്മരണ എന്തിലേക്ക് പോകുന്നു? ആ ജന്മം നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്ത് എന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം മാത്രമേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പോൾ നിരന്തരം ഹരേ കൃഷ്ണ ഭജിക്കുന്നത് നമ്മുടെ അന്തരംഗത്തെ പരിശുദ്ധമാക്കാനും അവിടെ സദാസമയവും ഭഗവാന്റെ സ്മരണയോടുകൂടി നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യാനും സാധിക്കുന്നു. കാരണം ഭഗവാന്റെ നാമോച്ചാരണം അത്രമാത്രം ശക്തിയുള്ളതാണ്. നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ എല്ലാം തന്നെ അതില്ലാതാക്കുന്നു. അങ്ങനെ ഭഗവത് സ്മരണയിലേക്ക് നമുക്ക് മുഴുകുവാനായിട്ട് സാധിക്കുന്നു. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച മയി അർപ്പിത മനോ ബുദ്ധിർ മാമേ വൈശസ്യ സംശയഃ. തസ്മാത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതിനാൽ, അതായത് മരണവേളയിൽ നമ്മൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് ആ ഭാവത്തെ പോകുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, സർവേഷു കാലേഷു, എല്ലായ്പ്പോഴും മാം അനുസ്മര, എന്നെ സ്മരിച്ചുകൊണ്ട് യുദ്ധ്യച, യുദ്ധം ചെയ്യൂ. പക്ഷെ നമ്മൾ വിചാരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യങ്ങൾ സദാസമയവും ഭഗവാന്റെ സ്മരണയിലായിരിക്കണം. നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടത്.
മൈ അർപ്പിത മനോബുദ്ധിർ, ഭഗവാനിൽ അർപ്പിച്ച മനസ്സും ബുദ്ധിയോടും കൂടി മാമേ വൈശസ്യ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. സംശയ അസംശയ, ഒരിക്കലും സംശയം വേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് പ്രഹ്ലാദ കുമാരൻ തന്റെ ഗുരുകുലത്തിലെ മറ്റു സുഹൃത്തുക്കളോടൊപ്പം അവർക്കും കൂടെ ഭഗവാന്റെ നാമജപത്തെയും ഭഗവാന്റെ സ്മരണയെയും കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ പ്രഹ്ലാദ കുമാരൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഉപദേശം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൗമാരാത് ആചരേ പ്രാജ്ഞോ, കൗമാര സമയത്ത്, കൗമാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വയസ്സ് സമയത്ത് തന്നെ ഭഗവാന്റെ സേവകൾ ആരംഭിക്കണം എന്നാണ് പറയുന്നത് പ്രഹ്ലാദ കുമാരൻ. കാരണം 5 വയസ്സ് എന്നുള്ളത് ആ സമയത്ത് ബുദ്ധിയിൽ വേറെ ഒന്നും തന്നെ ഉണ്ടാക്കുകയില്ല, ഭൗതികമായിട്ടുള്ള ഒന്നും ഉണ്ടാക്കുകയില്ല. ആ സമയത്ത് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് അതിലേക്ക് മുഴുകാനായിട്ട് സാധിക്കും. കാരണം മനുഷ്യ ശരീരം വളരെ വളരെ ദുർലഭമാണ്. എങ്കിലും ആ മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്ത് പിന്നെ ഒരു പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതുകൊണ്ട് 5 വയസ്സ് മുതൽക്ക് തന്നെ ഈ ഭഗവാന്റെ സേവകൾ പരിശീലനം ആരംഭിക്കണം എന്നാണ് പ്രഹ്ലാദകുമാരന്റെ ഉപദേശം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, പരിശീലനം വളരെയധികം അത്യാവശ്യമാണ് എന്ന്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലേക്ക് എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പോൾ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്, ഭഗവാനെ പ്രാപിക്കുന്നത്? വീണ്ടും ഭഗവാൻ പറയുന്നു, അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ ധ്യാനിക്കാൻ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് നമ്മൾ അറിയണം. ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രകൃതിയെ കുറിച്ചും എല്ലാം നമ്മൾ അറിയണം. അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. കവിം പുരാണം അനുശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യഃ സർവസ്യ ധാതാരമചിന്ത്യ രൂപം ആദിത്യവർണം തമസഃ പരസ്താത്. ഭഗവാൻ പറയുന്നു, ഞാൻ കവിയാണ്. കവിം പുരാണം, കവി എന്ന് പറഞ്ഞാൽ സർവജ്ഞൻ, എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളയാൾ. പുരാണം, ആദി പുരുഷൻ. അനുശാസിതാരം, എല്ലാത്തിന്റെയും നിയന്താവ്. അണോരണീയാംസ, അണുവിനേക്കാൾ ചെറുതും. സർവസ്യ ധാതാരം, എല്ലാത്തിനും അതീതനായിട്ടുള്ള അചിന്ത്യ രൂപം. എന്നാലോ നമുക്ക് അദ്ദേഹത്തിന്റെ രൂപത്തെ ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അങ്ങനെയുള്ള ഭഗവാനെ, നമ്മൾ ഭൗതികനല്ല ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാന്റെ രൂപത്തെ നമുക്ക് ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അചിന്ത്യ രൂപമാണ്. കൂടാതെ ആദിത്യവർണം, ആ സൂര്യ ഭഗവാന്റെ തേജസ്സോട് കൂടിയ ആ ഭഗവാൻ. തമസഃ പരസ്താത്, തമസ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി മുഴുവനും ഇരുട്ട് മൂടി അന്ധകാരത്തിലാണ്. കാരണം സൂര്യപ്രകാശം ഇല്ലെങ്കിൽ ഈ ഭൗതിക പ്രകൃതി മുഴുവനും ഇരുണ്ടതാകുന്നു, അന്ധകാരത്തിലാകുന്നു. അപ്പോൾ അന്ധകാരം മൂടിയിട്ടുള്ള ഈ ഭൗതിക പ്രകൃതിക്കും അതീതനാണ് അദ്ദേഹം. അതായത് അദ്ദേഹം ആധ്യാത്മികനാണ്, ആധ്യാത്മിക ലോകത്ത് വസിക്കുന്നു. പൂർണ്ണമായും ആധ്യാത്മികനായിട്ടുള്ള ആ ഭഗവാനെ ഇങ്ങനെ അനുസ്മരേദ്യഃ, ചിന്തിക്കണം, ധ്യാനിക്കണം എന്ന് പറയുന്നു. അതായത് സർവജ്ഞനും ആദി പുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യ രൂപനും
ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അങ്ങനെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി ആ ഭഗവാന്റെ രൂപത്തെ നമ്മൾ സദാസമയവും അനുസ്മരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ബ്രഹ്മാവും മറ്റു ദേവന്മാരും കൂടാതെ ശിവനും പാർവതിയും എല്ലാവരും ആ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിലും അദ്ദേഹത്തിനോടുള്ള പ്രഭാഷണങ്ങളിലും അദ്ദേഹത്തിന്റെ കഥകളിലും അദ്ദേഹത്തിന്റെ സ്മരണയിലും എല്ലാ ദേവന്മാരും അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവരും സത്വഗുണത്തിലാണ്. അതുകൊണ്ട് അവർ പരസ്പരം അന്യോന്യം സംഭാഷണം ചെയ്ത് ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ മുഴുകി അവർ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുന്നു. അങ്ങനെ ഭഗവാനെ നമ്മളും മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക. ഇനി ഇവിടെ പറയുന്നത് ഇത് ഒരു യോഗം പരിശീലിക്കുന്നയാൾക്ക് എങ്ങനെ ആ മരണവേളയിൽ തന്റെ പ്രാണവായുവിനെ ആ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ഉയർത്തി താൻ ഉദ്ദേശിക്കുന്ന ആധ്യാത്മിക ലോകത്തിലേക്ക് അയക്കാൻ സാധിക്കും. അതിന് ആ യോഗനിഷ്ഠനായിട്ടുള്ള ഭക്തൻ എന്താണ് ചെയ്യേണ്ടത്? പ്രയാണകാലേ മനസാചലേന ഭക്തിയായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർ മധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പോൾ യോഗ പരിശീലനങ്ങൾ ചെയ്യുന്ന അഷ്ടാംഗ യോഗം, ഷഡ്ചക്ര യോഗം, പല വിധത്തിലുള്ള യോഗങ്ങളുണ്ട്. ആ യോഗ പരിശീലനം ചെയ്യുന്ന വ്യക്തിക്ക് ആ അവസാന നിമിഷം തനിക്ക് ഏതാണോ പ്രോപ്പറായിട്ടുള്ള സമയമായിട്ട് തോന്നുന്നത് ആ സമയത്ത് തന്റെ പ്രാണവായുവിനെ രണ്ട് പുരുകങ്ങൾക്കും നടുവിൽ കൊണ്ടുചെന്ന് നിർത്തി ആ മനസ്സിൽ ഭഗവാന്റെ സ്മരണയോടുകൂടി ആ പ്രാണവായുവിനെ പുറന്തള്ളാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ഭഗവത് സ്മരണയിൽ ആ ജീവനെ പുറത്തേക്ക് വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജീവൻ ഭഗവാന്റെ പരമപദത്തിലേക്ക് ചേരും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന കഥ ഭാഗവതത്തിലെ അജാമിളന്റെ കഥയാണ്. അജാമിളൻ എന്നുള്ള ബ്രാഹ്മണ പുത്രൻ ഇതുപോലെ അദ്ദേഹം ഒരു വളരെ കൃത്യനിഷ്ഠയുള്ള ഒരു ബ്രാഹ്മണ പുത്രനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ദിവസം അദ്ദേഹം കാട്ടിൽ പൂക്കൾ പറിക്കാനും പിന്നെ ഹോമത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സാമഗ്രികൾ ശേഖരിക്കാനും പോകുമ്പോൾ ഇതുപോലെ ഒരു സീൻ കാണുകയുണ്ടായി. അതായത് ഒരു വേശ്യ തന്റെ കൂട്ടുകാരനോടൊപ്പം ആ കാട്ടിന്റെ ഉള്ളിൽ എന്തോ കാമകേളികളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണാൻ സാധിക്കുകയുണ്ടായി. അജാമിളൻ ബ്രാഹ്മണനായിരുന്നു, വളരെ ചിട്ടയോട് കൂടിയുള്ള ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയായിരുന്നു. എങ്കിലും ആ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ധ്യായതേ വിഷയാൻ പുംസഹ. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ അത് കാമമായിട്ട് മാറുന്നു. അപ്പോൾ അജാമിളൻ തന്റെ കണ്ണാകുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ രൂപത്തെ കാണുകയും അതിലൂടെ ആകർഷിതനാകുകയും പിന്നീട് തന്റെ മനസ്സിൽ നിന്ന് ആ കാമത്തെ മാറ്റാൻ കഴിയാതെ വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്തു. അവസാനം എന്ത് ചെയ്തു? അജാമിളൻ ആ വേശ്യയോടൊപ്പം താമസം തുടങ്ങി. ആ തന്റെ അച്ഛനമ്മമാരെയും ഭാര്യയും എല്ലാം ഉപേക്ഷിച്ച് അത്രമാത്രം ആസക്തി വന്നു പോയി ആ അജാമിളന്. അതുകൊണ്ട് എന്തായി? അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണനായിരുന്നു, വേറെ ജോലിയൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അപ്പോൾ തന്റെ ഭാര്യയെ വേശ്യയെയും തന്റെ കുട്ടികളെയും എല്ലാം സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് പല കുറ്റകൃത്യങ്ങളും ചെയ്യാൻ ആരംഭിച്ചു. കാരണം ധനമില്ലാതെ എങ്ങനെ ജീവിക്കും? വിശപ്പിന് വേണ്ടിയിട്ട് ആഹാരം വാങ്ങിക്കാൻ ധനം ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പല കർമ്മങ്ങളും ചെയ്യാൻ തുടങ്ങി. ബ്രാഹ്മണനായിട്ട് പോലും ഇതുപോലെയുള്ള കളവ്, ചതി എല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ അജാമിളൻ പൂർണ്ണമായിട്ട് മഥപതിച്ചു. അവസാനം അദ്ദേഹത്തിന്റെ മരണവേളയായി. മരണവേള വന്നു, വയസ്സായി അദ്ദേഹത്തിന്. മരണസമയം അടുത്തപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ യമദൂതന്മാർ അവിടെ എത്തി. കാരണം വളരെ വലിയ കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ട് ഭഗവാന്റെ സേവകൾ വിട്ടു എന്ന് മാത്രമല്ല, ഒരു താമസ സ്വഭാവി ചെയ്യുന്നത് പോലെയുള്ള എല്ലാ ദുഷ്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യമദൂതന്മാർ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വന്നു. അത് അദ്ദേഹം കാണുന്നു. പേടിച്ച് വിറച്ച് അജാമിളൻ എന്ത് ചെയ്തു?
അദ്ദേഹത്തിന്റെ ഏറ്റവും താഴെയുള്ള പുത്രന് അദ്ദേഹം നാരായണൻ എന്ന് പേരിട്ടിരുന്നു. അപ്പോൾ പേടിച്ച് വിറച്ച് ആ മകനെ വിളിച്ചു, നാരായണ നാരായണ എന്ന് ഉറക്കെ. കാരണം പേടിച്ച് വിറയ്ക്കുകയാണ്, വൃദ്ധാവസ്ഥയിലായിപ്പോയി, കിടപ്പിലാണ്, വേറെ ആരും രക്ഷിക്കാനില്ല. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മറന്നിരിക്കുന്നു അജാമിളൻ. കാരണം അത്രമാത്രം ദുഷ്കർമ്മങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പക്ഷെ എങ്കിലും ആ മകന് ആ ഭഗവാന്റെ നാമം ഇട്ടിരിക്കുന്നത് കൊണ്ട് ആ മകൻ തന്റെ മുന്നിൽ നിന്നുകൊണ്ട് കളിക്കുന്നതെല്ലാം കാണാൻ സാധിച്ചു. ആ മകനെ വിളിച്ചു, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാരായണ എന്ന് ഉറക്കെ വിളിച്ചു. പക്ഷെ ആ വിളി കേട്ട് തങ്ങളുടെ യജമാനനെ ആരാണ് വിളിക്കുന്നത് എന്നറിയാൻ വിഷ്ണുദൂതന്മാർ അവിടെ പാഞ്ഞെത്തുന്നു. അപ്പോൾ അതാണ് ഭഗവാന്റെ നാമത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ നാമ ഉച്ചാരണം എന്നുള്ളത് അത്ര നിസ്സാര കാര്യമല്ല. ഭഗവാന്റെ നാമത്തിന് നാം അകാരി ബഹുദാ നിജ സർവശക്തി. ആ ഭഗവാന്റെ നാമത്തിന് ഭഗവാൻ തന്റെ ശക്തികളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ ശക്തി മൂലം ആ ഭഗവാന്റെ നാമോച്ചാരണം എവിടെ നിന്നോ വരുന്നത് കേട്ടിട്ട് ആരോ ആപത്തിലാണ് എന്ന് മനസ്സിലാക്കി വിഷ്ണുദൂതന്മാർ അവിടെ പാഞ്ഞെത്തുന്നു. അവർ യമദൂതന്മാരെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. അപ്പോൾ യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ അവിടെ വലിയ ഒരു വാഗ്വാദം നടക്കുന്നുണ്ട്. അത് ഭാഗവതത്തിൽ വിശദമായിട്ട് 6ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു. അപ്പോൾ അവസാനം ഇതെല്ലാം അജാമിളന് കാണാനും കേൾക്കാനും സാധിക്കുന്നു. കാരണം മരണവേളയാണ്, അദ്ദേഹത്തിന് ഇതെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ വിഷ്ണുദൂതന്മാരുടെ ബലത്തിൽ അവരുടെ നിർബന്ധമായിട്ട് അവർ യമദൂതന്മാരെ പറഞ്ഞു വിടുന്നു. അങ്ങനെ അജാമിളന് തന്റെ നഷ്ടപ്പെടാൻ പോയ ആ ജീവിതം തിരിച്ചു കിട്ടി. അദ്ദേഹത്തിന് ഇതെല്ലാം കണ്ടിട്ട് ആശ്ചര്യമാകുന്നു. താൻ എത്രമാത്രം വിഡ്ഢിത്തമാണ് ചെയ്തത്, താൻ എത്രമാത്രം കുറ്റകൃത്യങ്ങൾ ചെയ്തു. തന്റെ ആയുസ്സിനെ, ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ടും തന്റെ ആയുസ് ഞാൻ പാഴാക്കിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉടനടി അദ്ദേഹം ഹരിദ്വാറിലേക്ക് പോകുന്നു. അവിടെ പോയി അദ്ദേഹം ഭഗവാന്റെ സേവകളെല്ലാം ചെയ്ത് ഇവിടെ കാണാം. അവസാനം അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വിഷ്ണുദൂതന്മാർ സ്വയം വരുന്നു. കാരണം പൂർണ്ണ പരിശുദ്ധനായി. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം തിരിച്ചു കിട്ടി. രണ്ടാമത് ഒരു പുനർജന്മം പോലെയായി അദ്ദേഹത്തിന്. അപ്പോൾ നഷ്ടപ്പെട്ട് പോയ ആ ശരീരത്തെ വീണ്ടും തിരിച്ചു കിട്ടുന്നു. അദ്ദേഹം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ ആ ഭഗവൻ നാമത്തിന്റെ ശക്തി അത്രമാത്രമാണ് എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് യോഗികൾക്ക് ഇങ്ങനെ പരിശീലനം ചെയ്ത് തന്റെ ആ ജീവനെ ഇവിടെ മുക്തി കൊള്ളിക്കണം. ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് തന്റെ ഭ്രൂമധ്യത്തിലൂടെ തന്റെ പ്രാണവായുവിനെ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പരമപദം പോകാൻ സാധിക്കും. പക്ഷെ ഭക്തന്മാർക്ക് അതൊന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ ഭഗവാനെ ലഭിക്കുമെന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അനന്യചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ തസ്യാ അഹം സുലഭഃ പാർത്ഥ എന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ഞാൻ വളരെ എളുപ്പത്തിൽ, സുലഭമാണ്, വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു. എങ്ങനെയുള്ളവർക്ക്? അനന്യചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ. നിത്യവും സദാസമയവും ആരാണോ അനന്യമായ ചിന്തയോടുകൂടി, അതായത് വേറെ ഭൗതികമായ ചിന്തകളേ ഇല്ല, ശുദ്ധഭക്തിയോടുകൂടി ആരാണോ ഭക്തിയുടെ സേവനത്തോടുകൂടി സ്ഥിരചിത്തതയോടെ ഭഗവാനെ സദാസമയവും സ്മരിക്കുന്നത്, അങ്ങനെയുള്ള ഭക്തന് ഭഗവാൻ വളരെ സുലഭമാണ്, എളുപ്പത്തിൽ ലഭിക്കുന്നു. അപ്പോൾ ഭക്തിയുടെ സേവനം എന്നുള്ളത് ഭഗവാനെ പ്രാപിക്കാൻ ഏറ്റവും എളുപ്പമായ വഴിയാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാന്റെ സേവകൾ ചെയ്യുക. ഓരോ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഓരോ സേവകൾ ചെയ്ത് അവയെ പരിശുദ്ധമാക്കുക, അവയെ ദൃഢനിശ്ചയമാക്കുക. അതായത് ഭൗതികമായ ഒന്നിനോടും ആസക്തി വരുത്താതെ ആ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുക. സദാസമയവും ഭഗവാന്റെ നാമസ്മരണ ചെയ്യുക. അങ്ങനെ നമുക്ക് ആ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പിന്നെ ഭഗവാൻ എന്തിനായിക്കൊണ്ട് നമ്മളെ ഭഗവത് ധാമത്തിലേക്ക് ഇങ്ങനെ വിളിക്കുന്നു? ഭഗവത് ധാമത്തിലേക്ക് പോകാം, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം, ഭഗവാനെ പ്രാപിക്കാം എന്ന് നിരന്തരം പറയുന്നുണ്ട്. എന്തുകൊണ്ട്? ഈ ശ്ലോകത്തിൽ ഭഗവാൻ അടുത്ത 2 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നു. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം
നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ ദുഃഖാലയം അശാശ്വതം എന്നാണ് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ദുഃഖാലയമാണ്, അശാശ്വതമാണ്. ഇവിടെ സുഖമുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടേ ഇല്ല. കാരണം ഒരു സുഖത്തിന് രണ്ട് ദുഃഖമാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ അത്രമാത്രം ദുരിതപൂർണമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ജീവിതം. നമ്മളൊന്നും തന്നെ ദുഃഖം വരാൻ ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ളവരുടെ പ്രവൃത്തി മൂലം നമുക്ക് ദുഃഖമുണ്ടാകാം. അപ്പോൾ അങ്ങനെ സദാസമയവും എല്ലായ്പ്പോഴും ദുഃഖം മാത്രമുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരേണ്ടതേ ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ട്? ഭൗതിക പ്രപഞ്ചം അങ്ങനെയുള്ളതാണോ? അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ലോകങ്ങളും ഇതേപോലെ തന്നെ അശാശ്വതമാണ്. അവിടെ വീണ്ടും പുനർജന്മമുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ബ്രഹ്മഭുവന ലോകാഹ പുനരാവർത്തിനോ അർജുന മാമുപേത്യാതു കൗന്തേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. എന്നാൽ ഭഗവാന്റെ പരമപദത്തിൽ എത്തിയവനാണെങ്കിലോ മാമുപേത്യാതു കൗന്തേയ, എന്നെ പ്രാപിച്ചാലോ പുനർജന്മ ന വിദ്യതേ, പിന്നീട് പുനർജന്മമില്ല. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ബ്രഹ്മലോകം മുതൽക്ക് താഴെ പാതാളം വരെ 14 ലോകങ്ങളുണ്ട്. ഏത് ലോകത്തിലേക്ക് നമ്മൾ പോയാലും പുനർജന്മമുണ്ട്. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിനും അപ്പുറമുള്ള, അതിനെ മറികടന്ന് ആധ്യാത്മിക ലോകമായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണ ലോകത്തിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചാൽ പിന്നീട് ഒരിക്കലും പുനർജന്മമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ ധാമത്തിന്റെ വിശേഷം എന്താണ്? അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്റെ ധാമം, ഭഗവാൻ പറയുന്നു, ആ ധാമം പരമമാണ്. എന്താ പരമം എന്ന് പറഞ്ഞാൽ? അതീന്ദ്രിയമായിട്ടുള്ള ആ എന്റെ ധാമം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് അവ്യക്ത അക്ഷരം. അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്. ക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തതും, അവ്യക്തം അതായത് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തതും ഒരിക്കലും നശിക്കാത്തതുമായിട്ടുള്ളതാണ് ഭഗവാന്റെ പരമാം ഗതി. പരമാം ഗതി എന്ന് പറഞ്ഞാൽ പരമമായിട്ടുള്ള സ്ഥാനം, പ്രാപ്യസ്ഥാനം, അതീന്ദ്രിയമായിട്ടുള്ള പ്രാപ്യസ്ഥാനം. നമ്മുടെ ലക്ഷ്യസ്ഥാനം അതായിരിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന, ഭക്തന്മാർ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനമാണ് പരമാം ഗതി, ആ പരമപദം. അത് അവിടെ ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നീട് മടങ്ങി വരേണ്ടതില്ല. അതാണ് എന്റെ ധാമം എന്നാണ് ഭഗവാൻ പറയുന്നത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങൾ ഒന്നും തന്നെ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പോൾ വേദം പഠിച്ചത് കൊണ്ട്, വേദങ്ങൾ പഠിക്കുക എന്നുള്ളത് പുണ്യമായിട്ടുള്ള കർമ്മമാണ്. അതുവഴി നമുക്ക് സ്വർഗലോകത്തിൽ പോകാം. അവിടെ പോയി അനേക കാര്യം പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാം. യജ്ഞാചരണം, യജ്ഞങ്ങൾ ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ്. ദാനം, ആവശ്യമുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുന്നത് നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുന്നു. അത് കൂടാതെ പുണ്യകർമ്മ ഫലം ലഭിക്കുകയും ചെയ്യും. കൂടാതെ കാമ്യകർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങളാണ് യജ്ഞം, ദാനം, തപസ് മുതലായവ. എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം പുണ്യകർമ്മത്തിന്റെ ഫലം ലഭിക്കാനുണ്ടോ അതെല്ലാം തന്നെ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് ലഭിക്കും. അപ്പോൾ പിന്നെ നമ്മൾ പ്രത്യേകം ഇതെല്ലാം ചെയ്യേണ്ടുന്ന കാര്യമില്ല. നമ്മുടേതായിട്ടുള്ളതെല്ലാം തന്നെ ഭഗവാൻ അർപ്പിക്കുക. ഭഗവാന്റെ
സ്മരണയിൽ നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം ചെയ്യുക. നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ നാമോച്ചാരണം ചെയ്യുകയും ഭഗവാനെ നിവേദിച്ച പ്രസാദം കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പുണ്യകർമ്മങ്ങളായിട്ട് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പുണ്യഫലങ്ങളും ലഭിക്കും. അതുകൂടാതെ അവസാനം നമ്മുടെ ശരീരം ഉപേക്ഷിച്ചിടുന്നതോടുകൂടി നമുക്ക് ഭഗവാന്റെ പരമധാമം പോകാനും സാധിക്കും. എന്നാൽ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്താലോ സ്വർഗലോകം വരെ പോകാം, അത്രമാത്രം. ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധ്യമല്ല. നേരെ മറിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് പുണ്യകർമ്മത്തിന്റെ ഫലവും കൂടാതെ പരംധാമത്തിലേക്ക് എത്താനുള്ള സൗകര്യവും ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും വിശേഷമാണ് ഭക്തിയുത സേവനം എന്നുള്ളത്. അതെങ്ങനെയാണ് ഭക്തിയുത സേവനം? ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണം എന്നുള്ളതാണ് അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ തനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്, നമ്മൾ എന്തെല്ലാം ചെയ്ത് അദ്ദേഹത്തെ സേവിക്കണം എന്നെല്ലാം 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പോൾ നമുക്ക് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാകും. വിഷ്ണുവാണോ കൃഷ്ണനായിട്ട് വന്നത്? കൃഷ്ണനാണോ വിഷ്ണുവായിട്ട് വന്നത്? കൃഷ്ണൻ സാധാരണ മറ്റു ദേവന്മാരെ പോലെ ഒരാളല്ലേ? ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷേ ഭഗവാന്റെ സേവനത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ആ സംശയങ്ങളും നമ്മുടെ പാപകർമ്മ ഫലങ്ങളും എല്ലാം നീങ്ങി നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ലഭിക്കുന്നു. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവമുളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അപ്പോൾ യമദൂതന്മാരെ അകറ്റി നിർത്താനുള്ള ഒരു വഴിയും കൂടിയാണ് ഈ തിലകധാരണം. തിലകധാരണവും കഴുത്തിൽ തുളസിമാലയും ധരിക്കുന്നത് ഭഗവാന്റെ സംരക്ഷണം പൂർണ്ണമായിട്ടും നമുക്കുണ്ടാകുന്നു. അപ്പോൾ തിലകം നമ്മുടെ ദേഹത്തിൽ 12 സ്ഥലങ്ങളിൽ ഈ തിലകം ധരിക്കുന്നു. നെറ്റിയിൽ ഒരെണ്ണം, ദേഹത്ത് 3, 2, 5 ഈ ദേഹത്ത്, ഫ്രണ്ട് ദേഹത്തിൽ, കയ്യിൽ 2 കയ്യിലും ഈ 2 എണ്ണം, പുറകിൽ 2 എണ്ണം. അത് നമ്മൾ ഭഗവാന്റെ 12 നാമങ്ങളെ ഉച്ചരിച്ചുകൊണ്ടാണ് ഈ തിലകം ധരിക്കുന്നത്. കേശവായ നമ, നാരായണായ നമ, മാധവായ നമ, ഗോവിന്ദായ നമ, അങ്ങനെ ഭഗവാന്റെ 12 നാമങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഈ തിലകം ധരിക്കുന്നു. ആ തിലകം ധരിക്കുന്നത് വഴി ഭഗവാന്റെ സംരക്ഷണം നമ്മുടെ ദേഹത്തിന് എല്ലായിടത്തും ഉണ്ടാകുന്നു. അതുവഴി യമരാജാവ്, ഈ അജാമിളന്റെ കഥയിൽ അവസാനം ഈ യമദൂതന്മാർ യമരാജാവിന്റെ അടുക്കൽ പോയി ചോദിക്കുന്നു, ഇങ്ങനെയെല്ലാം സംഭവിച്ചു, ഒരു ബ്രാഹ്മണൻ അനേകം കുറ്റകൃത്യങ്ങൾ ചെയ്ത ബ്രാഹ്മണനെ ഞങ്ങൾക്ക് തൊടാൻ പോലും വിഷ്ണുദൂതന്മാർ സമ്മതിച്ചില്ല. എന്തുകൊണ്ടാണത്? ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ പാപകർമ്മങ്ങൾ എല്ലാം തീരുമോ എന്നെല്ലാം യമദൂതന്മാർ യമരാജാവിനോട് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം വിസ്തരിച്ച് യമരാജാവ് യമദൂതന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, വിഷ്ണുവിന്റെ ഭക്തന്മാർ വളരെ ശ്രേഷ്ഠന്മാരാണ്, അവരുടെ അടുത്തേക്ക് തന്നെ നിങ്ങൾ പോകരുത്. എന്നാൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കാത്തവരുടെ അടുക്കലേക്ക് നിങ്ങൾക്ക് പോകാം. ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവരും ഭഗവാന്റെ നാമത്തെ ധരിക്കുന്നവരുമായിട്ടുള്ള ഭക്തന്മാരുടെ അടുക്കലേക്ക് നിങ്ങൾ പോകരുത് എന്ന് യമരാജാവ് യമദൂതന്മാരോട് പറയുന്നു. അപ്പോൾ ഈ ഗോപീചന്ദനം എന്നുള്ള മണ്ണുകൊണ്ടാണ് ഈ തിലകം ധരിക്കുന്നത്. ഗോപീചന്ദനം ദ്വാരകയിലെ പ്രത്യേകമായിട്ടുള്ള മണ്ണാണ്, കുഴിച്ചെടുക്കുന്ന മണ്ണാണത്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മാഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധയജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല, അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇത് ഗർഗസംഹിതയിൽ എഴുതിയിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്.
ഹരേ കൃഷ്ണ. ഇനി ഒരു 2 നിമിഷം നമുക്ക് ഈ നമ്മുടെ ഈ ലോകത്തെയും പിന്നെ ആധ്യാത്മിക ലോകത്തെയും കുറിച്ചുള്ള ഒരു ചാർട്ട് ഉണ്ട്, ഗോലോക ചാർട്ട്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഇതാണ് ഗോലോക ചാർട്ട്. ഈ ഗോലോക ചാർട്ടിൽ ഏറ്റവും താഴെയുള്ളതാണ് നമ്മുടെ ഭൗതിക പ്രകൃതി. അതിനു മുകളിലുള്ള മധ്യത്തിലുള്ളതാണ് വൈകുണ്ഠ ലോകങ്ങൾ. ഏറ്റവും മുകളിലെ ലോകമാണ് ഭഗവാന്റെ കൃഷ്ണലോകം. ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന ഭഗവാന്റെ കൃഷ്ണലോകമാണ് ഇത്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഒരു ഗോപകുമാരനായിട്ട് വസിക്കുന്നു. രാധാറാണിയോടും മറ്റുള്ള ഗോപികമാരോടും എല്ലാം ചേർന്ന് ഇവിടെ വസിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഭഗവാൻ കൃഷ്ണനെയും രാധാറാണിയെയും വൃന്ദാവനത്തെയും ഗോവർദ്ധനഗിരിയെയും എല്ലാം ആരാധിക്കുന്നവർ ഈ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. ആദ്യം ഭഗവാൻ കൃഷ്ണനും രാധയും, പിന്നീട് അദ്ദേഹത്തിന്റെ അഷ്ടസഖികൾ, പിന്നീട് അവരുടെ സഖികൾ. അങ്ങനെ നമുക്ക് ഭഗവാൻ കൃഷ്ണനോട് 5 വിധത്തിലുള്ള സേവകളിലൂടെ ഭഗവാനെ സേവിക്കാം. 5 വിധത്തിലുള്ള പ്രധാന സേവകൾ. അതായത് ഭഗവാനെ നമുക്ക് ശാന്തരസത്തിൽ സേവിക്കാം, ശാന്തനായിട്ട്, ന്യൂട്രൽ ആയിട്ട്, ഭഗവാനും ഭക്തനും അത്രമാത്രം. പിന്നെയോ ദാസ്യരസത്തിൽ, ഹനുമാനെ പോലെ ഭഗവാന്റെ സേവകനാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിചാരിച്ചുകൊണ്ട് ഭഗവാനെ പല വിധത്തിലുള്ള സേവകൾ ചെയ്തുകൊണ്ട് ഒരു സേവകന്റെ പോലെയുള്ള സേവനത്തിലൂടെ ഭഗവാനെ സേവിക്കാം. മൂന്നാമതായിട്ട് അർജുനനെ പോലെ ഒരു സുഹൃത്തായിട്ട് ഭഗവാനെ സേവിക്കാം നമുക്ക്. അർജുനനും ഭഗവാനും എത്രമാത്രം അടുത്ത മിത്രമായിരുന്നു. അതുകൂടാതെ ഗോപാലന്മാർ, വൃന്ദാവനത്തിൽ ഭഗവാന്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. പിന്നീട് കുചേലൻ ഭഗവാന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. അങ്ങനെ ഒരു സുഹൃത്തിനെ പോലെ ഭഗവാനെ സേവിക്കാം നമുക്ക്. അതുകൂടാതെ വാത്സല്യ രസത്തിൽ യശോദയും നന്ദഗോപരും പോലെ, ദേവകിയും വസുദേവരും പോലെ അച്ഛനും അമ്മയുമായിട്ട് ഭഗവാനെ നമുക്ക് സേവിക്കാം. കൂടാതെ മാധുര്യ രസം, ഗോപികമാർ അല്ലെങ്കിൽ കൃഷ്ണന്റെ പത്നിമാർ, അവരെ പോലെ നമുക്ക് ഭഗവാനെ സേവിക്കാം. അതെല്ലാം ഈ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ കൃഷ്ണനോടൊപ്പം നമുക്ക് ചേർന്ന് ഭക്തന്മാർക്ക് ഏത് രസത്തിൽ ഭഗവാനെ ആരാധിക്കണമോ അതേ വിധത്തിൽ നമുക്ക് ആരാധിക്കാനുള്ള സൗകര്യം ഗോലോക വൃന്ദാവനത്തിലുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ ആരാധിക്കുന്നതിന്റെ പ്രാധാന്യം അതാണ്. ഭഗവാൻ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നു. അതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. പിന്നീട് അതിനും താഴെയാണ് ഏറ്റവും ഉന്നതമായ ലോകമാണ് ഗോലോക വൃന്ദാവനം ആധ്യാത്മിക ലോകത്തിൽ. അതിനും താഴെ മധുരാപുരി, പിന്നീട് ജഗന്നാഥപുരി, പിന്നീട് ദ്വാരക, പിന്നീട് അയോധ്യാപുരി. അയോധ്യാപുരിയും ഉണ്ട്. ആധ്യാത്മിക ലോകത്തിലുള്ള ലോകങ്ങൾ തന്നെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഭഗവാൻ കൃഷ്ണന്റെ വൃന്ദാവന ലോകമാണ് ദ്വാപര യുഗത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോൾ വൃന്ദാവനമായിട്ട്, മധുരയായിട്ട് എല്ലാം ഇവിടെ അവതരിച്ചത്. പിന്നെയോ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അയോധ്യാപുരി ഗോലോക ആധ്യാത്മിക ലോകത്തിലുണ്ട്. ഭഗവാൻ രാമചന്ദ്രൻ അവതരിച്ചപ്പോൾ അയോധ്യാപുരിയും ഇവിടെ അവതരിച്ചു. അതുകൊണ്ട് അതെല്ലാം തന്നെ ധാമമാണ്, ആധ്യാത്മിക ലോകങ്ങളാണ് എന്ന് പറയുന്നു. അയോധ്യാപുരിക്കും താഴെയാണ് വൈകുണ്ഠ ലോകങ്ങൾ. വൈകുണ്ഠ ലോകത്തിലുള്ള പ്രത്യേകത എന്തെന്നാൽ ഭഗവാൻ കൃഷ്ണന്റെ തന്നെ വിസ്തരണങ്ങളായിട്ടുള്ള വിഷ്ണുമൂർത്തികളാണ് വൈകുണ്ഠ ലോകങ്ങളിൽ ഉള്ളത്. അവർക്കെല്ലാവർക്കും ചതുർഭുജങ്ങളുണ്ട്, 4 കൈകൾ. ആ 4 കൈകളിൽ ശംഖചക്ര ഗദാപത്മം ഏതേത് കൈകളിലാണോ മാറി മാറി ഉള്ളത് അതിനനുസരിച്ച് ഓരോ വിഷ്ണുമൂർത്തിക്കും പ്രത്യേകമായിട്ടുള്ള പേരുണ്ടാകുന്നു. ഇപ്പോൾ കേശവൻ എന്ന് പേരുള്ള ഭഗവാന് ശംഖചക്ര ഗദാപത്മം ഏതേത് കൈകളിലുണ്ടോ അതുപോലെയല്ല മാധവൻ എന്ന് പേരുള്ള വിഷ്ണുമൂർത്തിക്ക്. അങ്ങനെ ശംഖചക്ര ഗദാപത്മങ്ങൾ എങ്ങനെ മാറി മാറിയിരിക്കുന്നോ അതിനനുസരിച്ച് അവരുടെ നാമങ്ങൾ വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഓരോ ഭഗവാനും വിഷ്ണുമൂർത്തിക്കും പ്രത്യേക ധാമമുണ്ട് വൈകുണ്ഠ ലോകങ്ങളിൽ. കൂടാതെ ഈ ആധ്യാത്മിക ലോകങ്ങളിലെ എല്ലാ ധാമങ്ങളും സ്വയം
പ്രകാശിതങ്ങളാണ്. ഒന്നിനും അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ പ്രകാശം ആവശ്യമില്ല. ഭഗവാൻ പറയുന്നുണ്ട് അടുത്ത അധ്യായങ്ങളിൽ. അതായത് ഭഗവാന്റെ ധാമത്തിന് സൂര്യചന്ദ്രന്മാരോ വൈദ്യുതിയോ അഗ്നിയോ ഒന്നും തന്നെ ആവശ്യമില്ല. സ്വയം പ്രകാശിതങ്ങളാണ് എല്ലാ ധാമങ്ങളും. അപ്പോൾ ഈ വൈകുണ്ഠ ലോകങ്ങളിൽ ഭഗവാൻ വിഷ്ണു മൂർത്തികൾ ലക്ഷ്മി ദേവിയോടൊപ്പം വിരാജമാനാരാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം ഭഗവാന്റെ തന്നെ ശരീരത്തിലെ ബ്രഹ്മജ്യോതിയുടെ പ്രകാശമാണ്. അതാണ് ബ്രഹ്മനിർവാണം എന്ന് നമ്മൾ പറയില്ലേ. ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ആ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഈ ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു, അത്രമാത്രം. പരമാത്മ സാക്ഷാത്കാരമാകുമ്പോൾ വൈകുണ്ഠ ലോകങ്ങളിൽ ഏത് ലോകത്തേക്കാണോ നമുക്ക് പോകേണ്ടത് അവിടേക്ക് നമുക്ക് പ്രവേശിക്കാം. കാരണം പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ആ വൈകുണ്ഠ ലോകങ്ങളിൽ വിരാജമാനാണ്. ഭഗവാൻ സാക്ഷാത് കൃഷ്ണനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ഏതാണോ നമുക്ക് ആഗ്രഹമുള്ളത് അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ബ്രഹ്മജ്യോതി എന്നുള്ളത് ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ തേജസ്സാണ്. ആ തേജസ്സിൽ ആധ്യാത്മിക ലോകമെല്ലാം തന്നെ സ്വയം പ്രകാശിതങ്ങളാകുന്നു. അതിനും താഴെയാണ് ഭൗതിക പ്രകൃതി, നമ്മുടെ ഈ പ്രകൃതി എന്നുള്ളത്. ആ ഭൗതിക പ്രകൃതി എങ്ങനെയാണ് സൃഷ്ടിയാകുന്നത്? ഇവിടെ ഒരു വിഷ്ണുവിനെ കാണാം. ഇദ്ദേഹമാണ് മഹാവിഷ്ണു, കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നു. അതായത് അദ്ദേഹം കാരണജലം എന്നുള്ള ഒരു സമുദ്രത്തിലാണ് അദ്ദേഹം ശയിക്കുന്നത്. അദ്ദേഹത്തിന്റെ സൃഷ്ടി ആരംഭിക്കുമ്പോൾ നിന്ന് സൃഷ്ടി ആരംഭിക്കുന്ന സമയത്ത് ആ ഭഗവാന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇവിടെ സ്വർണ്ണ കളറിൽ കാണുന്ന മുട്ട പോലെയുള്ള ബ്രഹ്മാണ്ടങ്ങൾ എല്ലാം തന്നെ ഓരോ ലോകങ്ങളാണ്, യൂണിവേഴ്സ് ആണ്. എല്ലാം ഓരോന്നും ഓരോ യൂണിവേഴ്സ് എന്ന് പറയുന്നു. ആ ബ്രഹ്മാണ്ടങ്ങൾ ആ ഭഗവാന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ആ മഹാവിഷ്ണുവിന്റെ ഇനിയൊരു അവതാരമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു, ഇനിയൊരു വിഷ്ണു പ്രവേശിക്കുന്നു. അദ്ദേഹം അവിടെ ഗർഭോദകം എന്നുള്ള ഒരു സാഗരം ഉണ്ടാക്കുന്നു ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും. എന്നിട്ട് അതിൽ അദ്ദേഹം അനന്തശായിയായിട്ട് ശയിക്കുന്നു. ഇവിടെ കാണാം അനന്തശായി ആയിട്ടുള്ള വിഷ്ണു. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര ഉത്ഭവിക്കുന്നു. ആ താമരയിൽ ബ്രഹ്മാവിന്റെ ഉത്ഭവം ഉണ്ടാകുന്നു. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മൾ എല്ലാവരും കേരളത്തിൽ പത്മനാഭൻ എന്ന് വിളിക്കുന്ന, തിരുവനന്തപുരത്തുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രം. ആ പത്മനാഭനാണ് നമ്മുടെ ബ്രഹ്മാണ്ടത്തെ സംരക്ഷിക്കുന്ന ആ ഗർഭോദകശായി വിഷ്ണുവിനെയാണ് പത്മനാഭൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ ഏറ്റവും താഴെ ഒരു സാഗരമുണ്ട്, ഗർഭോദക സാഗരം. അതിലാണ് അദ്ദേഹം ശയിക്കുന്നത് അനന്തശായിയായിട്ട്. ആ രൂപത്തെയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ അമ്പലത്തിൽ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് ഉത്ഭവിക്കുന്നു. അതാണ് ഈ ഓരോ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ഏറ്റവും ഉന്നതമായ ഗ്രഹമാണ് ബ്രഹ്മാവിന്റെ ഗ്രഹം. അതിനെയാണ് സത്യലോകം എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഗ്രഹത്തെ സത്യലോകം എന്ന് പറയുന്നു. സത്യലോകം തൊട്ട് താഴേക്ക് 14 ലോകങ്ങളുണ്ട്. സത്യലോകവും കൂടെ ചേർത്ത് 14 ലോകങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർഗലോകം, ഭുവർലോകം, ഭൂർലോകം, അതലം, വിതളം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. അപ്പോൾ ഭൂമി 7ാമത്തെ ലോകമാണ്. ഭൂമി മധ്യത്തിലാണ്. മുകളിൽ 6 ലോകങ്ങൾ, താഴെ 7 ലോകങ്ങൾ. അങ്ങനെയാണ് കാണുന്നത്. സത്യലോകത്തിൽ ബ്രഹ്മാവ്, തപോലോകത്തിൽ അത് കുമാരന്മാർ, 4 കുമാരന്മാരുണ്ട് ബ്രഹ്മചാരികളായിട്ടുള്ള. ആദ്യത്തെ സൃഷ്ടിയാണ്, ബ്രഹ്മാവിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് സനക, സനാതന, സനന്ദന, സനത് കുമാര, 4 കുമാരന്മാർ. അവരുടെ ലോകമാണ് തപോലോകം. തപസ് ചെയ്തുന്ന ഋഷിമാരുടെ ലോകമാണത്. ജനലോകം പ്രജാപതിമാർ. മഹർലോകത്തിൽ ഭൃഗുമുനി, പ്രജാപതിമാർ, ഋഷിമാരെല്ലാവരും താമസിക്കുന്ന ലോകമാണത്. സ്വർഗലോകത്തിൽ ദേവന്മാരുടെ, ഇന്ദ്രൻ മുതലായിട്ടുള്ള ദേവന്മാരുടെ ലോകം സ്വർഗലോകം. ഭുവർ ലോകത്തിൽ യക്ഷരക്ഷസുകളെല്ലാം താമസിക്കുന്നു.
ഭൂമിയിൽ മനുഷ്യരുടെ ലോകം ഭൂമി, അതലത്തിൽ ആരാണ്? മയ, ദാനവന്മാരുടെ ലോകമാണ് അതലം. അതലം വിതലം മുതലായിട്ടുള്ളതെല്ലാം തന്നെ ദാനവന്മാരും, അതുകൂടാതെ നാഗന്മാരുടെ ലോകം, വാസുകിയുടെ ലോകം, അതെല്ലാമാണ് താഴേക്കുള്ള ലോകങ്ങൾ. പാതാളം വരെയുള്ള ലോകങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നു. പാതാളം നാഗരുടെ ലോകമാണ്. രസാതലം ദൈത്യന്മാരുടെ ലോകം, മഹാതലത്തിൽ വീണ്ടും നാഗന്മാരുണ്ട്. അപ്പോൾ ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിൽ ഒന്നും തന്നെ പ്രകാശമില്ല. സൂര്യന്റെ പ്രകാശം അവിടേക്ക് എത്തുന്നില്ല. ഭൂമി വരെയേ പ്രകാശം വരുന്നുള്ളൂ. പിന്നെയോ താഴെയുള്ള ലോകങ്ങളിൽ ഈ നാഗന്മാരുണ്ട്. വളരെ വളരെ ശക്തിയുള്ള ഒരുപാട് തലകളുള്ള നാഗന്മാരുണ്ട്. ആ നാഗരുടെ തലയിൽ മണിയുണ്ട്. ആ മണിയുടെ പ്രകാശത്താൽ ആ താഴെയുള്ള പാതാളം വരെയുള്ള ലോകങ്ങളെല്ലാം ഫുള്ള് പ്രകാശമാനമായിരിക്കും എന്നാണ് പറയുന്നത്. അതങ്ങനെ. പിന്നീട് ആ പാതാളത്തിനും താഴെയാണ് നരകം. 28 വിധത്തിലുള്ള നരകലോകങ്ങളുണ്ട് എന്ന് പറയുന്നത്. പാതാളത്തിനും താഴെ ഒരു സെപ്പറേറ്റ് ആണ് നരകത്തിന്റെ ലോകമായിട്ടുള്ളത്. പിന്നീട് നമ്മുടെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഈ ഗർഭോദകശായി വിഷ്ണുവിനെ കൂടാതെ ക്ഷീരോദകശായി വിഷ്ണു, അതായത് പാൽക്കടലുണ്ട്. പാലിന്റെ കടൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പാൽക്കടലിൽ ഒരു വിഷ്ണു ശയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ എന്ത് ആപത്ത് വന്നാലും അദ്ദേഹത്തെ കാണാനാണ് ബ്രഹ്മദേവൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഉപദേശം തേടുന്നു. ആ പാൽക്കടലിൽ ശയിക്കുന്ന ക്ഷീരസാഗരത്തിലുള്ള വിഷ്ണുവിന്റെ ലോകമാണ് ആധ്യാത്മിക ലോകം. ഓരോ ബ്രഹ്മാണ്ടവും ഭൗതിക പ്രപഞ്ചമാണെങ്കിലും ഈ ക്ഷീരസാഗരം എന്നുള്ള ദ്വീപ് അത് ആധ്യാത്മികമാണ്. ആ ക്ഷീരസാഗരത്തിനോട് ചേർന്നാണ് ധ്രുവലോകം. ധ്രുവകുമാരന് ഭഗവാൻ കൊടുക്കുന്ന ഒരു ധ്രുവലോകം, പ്രത്യേക പ്ലാനറ്റ് ഒരെണ്ണം കൊടുക്കുന്നു. അതും ആധ്യാത്മികമാണ്. അപ്പോൾ മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഈ ഗർഭോദകശായി പ്രവേശിച്ച് ആ ബ്രഹ്മാണ്ടത്തിനെ സൃഷ്ടിക്ക് തയ്യാറാക്കുന്നു. കൂടാതെ ഈ ക്ഷീരസാഗര വിഷ്ണു പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും പ്രവേശിക്കുന്നു. അങ്ങനെ 3 വിഷ്ണുവാണ് ഭഗവാന്റെ പുരുഷ അവതാരങ്ങൾ എന്ന് പറയുന്നു. ഈ 3 വിഷ്ണുവാണ് ഈ പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം തന്നെ നോക്കി നടത്തുന്നത് എന്ന് പറയുന്നു. സൃഷ്ടി ആ ഭഗവാനാൽ നടത്തുന്നു. സ്ഥിതിയും ഭഗവാൻ വിഷ്ണു, ക്ഷീരസാഗര വിഷ്ണുവാണ് സ്ഥിതി പരിപാലനങ്ങൾ നടത്തുന്നത്. അവസാനം സംഹാരവും ഭഗവാൻ ശിവനാൽ നടത്തപ്പെടുന്നു. എന്നാൽ അതും ഭഗവാൻ തന്നെ എന്ന് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, ഈ ബ്രഹ്മജ്യോതിയുടെ പ്രകാശം ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടക്കുന്നില്ല. കാരണം ഇവിടെ കാണാൻ നമുക്ക് ഈ ഓരോ ഭൗതിക പ്രപഞ്ചത്തിനും ഇങ്ങനെ ഒരു കവറിംഗ് ഉണ്ട്, ആവരണമുണ്ട്. എന്ത്? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള 5-6 ആവരണങ്ങൾ. എർത്ത്, വാട്ടർ, ഫയർ, എയർ, ഈഥർ. അതുകൂടാതെ ഫോൾസ് ഈഗോ, അഹങ്കാരം, മഹത്തത്വം, ഇങ്ങനെയുള്ള 7 ആവരണമുണ്ട് ഈ ഭൗതിക പ്രകൃതിക്ക്. ഈ 7 ആവരണം ഉള്ളത് കൊണ്ട് ഓരോ ആവരണവും മറ്റുള്ളതിനേക്കാൾ 10 മടങ്ങ് ഇരട്ടിയാണുള്ളത്. അങ്ങനെ ഒരു തിക്കായിട്ടുള്ള ആവരണമാണ് ഓരോ ഭൗതിക പ്രകൃതിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ആധ്യാത്മിക ലോകത്തിലെ പ്രകാശം ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് ഈ ഭൗതിക പ്രകൃതിയെ തമസ്, അന്ധകാരം നിറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിക്ക് പ്രകാശത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു സൂര്യദേവൻ ഉണ്ടാകുന്നു. പിന്നീട് ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇവരെല്ലാവരും തന്നെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ വിസ്തരണമായിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിന്റെ സംരക്ഷകയാണ്, കൺട്രോളറാണ് ആര്? മായാദേവി. ഇവിടെ കാണാം മായാദേവി. കൂടാതെ ലക്ഷ്മി ദേവിയുണ്ട്. നമുക്ക് ഐശ്വര്യത്തിന് ലക്ഷ്മി ദേവി തരുന്നു. ശംഭുവാണ് ഇവിടുത്തെ സംഹാരം അതെല്ലാം തന്നെ നോക്കി നടത്തുന്നത്. അപ്പോൾ ഇതിനെ അതുകൊണ്ട് ദേവീധാമം എന്ന്, നമ്മുടെ ബ്രഹ്മാണ്ടത്തെ ദേവീധാമം എന്ന് പറയുന്നു. ദേവീധാമമാണ് ഈ ഭൗതിക പ്രകൃതി. അതിന് മുകളിലുള്ള ധാമമാണ് മഹേശധാമം, ശിവന്റെ ധാമം. അതിന് മുകളിൽ പിന്നീട് ആധ്യാത്മിക ലോകങ്ങൾ ആരംഭിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഭഗവാൻ പറഞ്ഞില്ലേ, ഭൗതിക പ്രകൃതി എന്നുള്ളത് ദുഃഖാലയമാണ്, അശാശ്വതമാണ്.
ഓരോ തവണയും സൃഷ്ടി ആരംഭിക്കുമ്പോൾ ആ ബ്രഹ്മാവ് ഒരു പകൽ ആരംഭിക്കുമ്പോൾ സൃഷ്ടിക്കുന്നു, ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ സൃഷ്ടിയെ വൈൻഡപ്പ് ചെയ്യുന്നു, വീണ്ടും അടുത്ത പകൽ ആരംഭിക്കുമ്പോൾ സൃഷ്ടി ആരംഭിക്കുന്നു. എന്നാൽ ആധ്യാത്മിക ലോകങ്ങൾ ശാശ്വതങ്ങളായിട്ടുള്ളതാണ്. അവിടെ വിശപ്പോ ദാഹമോ അങ്ങനെ സൃഷ്ടി ജനനം മരണം അതൊന്നുമില്ലാത്ത ശാശ്വതമായിട്ടുള്ള ആനന്ദമയമായിട്ടുള്ള ധാമങ്ങളാണ് വൈകുണ്ഠ ലോകവും കൃഷ്ണലോകവും. വൈകുണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികുണ്ഠം, കുണ്ഠമില്ലാത്തത്, ക്ലേശങ്ങൾ ഇല്ലാത്തത് എന്നർത്ഥം. അപ്പോൾ അവിടെ ഒരു തരത്തിലുള്ള ക്ലേശങ്ങളും ഇല്ലാത്ത ധാമമാണ്. അപ്പോൾ അവിടേക്ക് എങ്ങനെ പോകണം എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നു. അവിടേക്ക് ചെന്നെത്താനുള്ള വഴികളെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു. ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ ഭഗവാന്റെ പരമധാമം പോകാം. ആ ഭക്തിയുത സേവനം എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് അടുത്ത അധ്യായത്തിൽ നാളത്തെ ക്ലാസ്സിൽ ഭഗവാൻ പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും.